എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പി നോക്കാം. നമ്മളിന്ന് ജ്യൂസ് തയ്യാറാക്കാൻ പോകുന്നത് പാലക്ക് കൊണ്ടാണ്. അപ്പോൾ പാലക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളത് കറി വയ്ക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പലതരം കറികളൊക്കെ വയ്ക്കാനായിട്ട് നമ്മൾ ഈ പാലക്ക് ചീര ഉപയോഗിക്കാറുണ്ട്. പാലക്ക് പനീർ, അതും അല്ലെങ്കിൽ പാലക്ക് വെച്ച് തോരൻ, അങ്ങനെ പല രീതിയിൽ നമ്മൾ ഈ ചീര ഉപയോഗിച്ചിട്ട് കറികൾ വയ്ക്കാറുണ്ട്. പക്ഷേ ഇത് ഉപയോഗിച്ച് നമുക്ക് ജ്യൂസും തയ്യാറാക്കാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസും നമുക്ക് ഈ പാലക്ക് ഉപയോഗിച്ച് തയ്യാറാക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ പച്ചക്കറികളൊക്കെ കഴിക്കാനായിട്ട് മടിയായിരിക്കും. പ്രത്യേകിച്ച് ചീര പോലുള്ള കാര്യങ്ങൾ, ഇലക്കറികളൊക്കെ കഴിക്കാൻ കുട്ടികൾക്ക് വളരെ മടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഇതുപോലെ ജ്യൂസ് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവരുടെ ഉള്ളിൽ നല്ല അയൺ കണ്ടൻറ്റൊക്കെ വലുതാവുകയും അതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കെട്ട് പാലക്ക് എടുത്തിട്ടുണ്ട്. ഇതൊരു കൈപ്പിടി അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് പഴമാണ്. ഞാനിവിടെ 2 റോബസ്റ്റ് പഴം എടുത്തിട്ടുണ്ട്. പാലക്കും പഴവും കൂട്ടിയിട്ടാണ് നമ്മളിന്ന് ജ്യൂസ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ പാലക്കിനെ നമുക്ക് വേണമെങ്കിൽ ആ തണ്ടിൻ്റെ ഭാഗം കളഞ്ഞിട്ട് ഇല മാത്രമായിട്ട് എടുക്കാം, അതും അല്ലെങ്കിൽ അതും കൂടെ എടുക്കാം. അപ്പോൾ ഞാൻ ചെറിയ അളവിലുള്ള തണ്ട് അതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കളയാം, അത് തീർത്തും ഓപ്ഷണലാണ്. കളഞ്ഞാലും കുഴപ്പമില്ല, കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതുപയോഗിച്ച് എങ്ങനെയാണ് ജ്യൂസ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ പാലക്കൊക്കെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തണ്ട് മാത്രം ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളത് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി നമുക്ക് ഇതിലേക്ക് പഴം ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 റോബസ്റ്റ് പഴം ചെറിയ പീസുകളായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. റോബസ്റ്റ് പഴത്തിന് പകരം നമുക്ക് ഇഷ്ടമുള്ള പഴം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനൊരു 1/2 കപ്പിനടുത്ത് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടിയായിട്ടുള്ളൊരു ജ്യൂസായിട്ടാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്, ഒരു സ്മൂത്തി പരുവത്തിൽ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തേനും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ മധുരത്തിന് തേനാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം. ഇപ്പോൾ പഞ്ചസാരയാണെങ്കിൽ 2 സ്പൂൺ ചേർക്കുക, അല്ലെങ്കിൽ തേനും ഉപയോഗിക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ നമ്മുടെ ജ്യൂസ് അരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ചീരയുടെ ആ ഒരു ടേസ്റ്റൊന്നും നമ്മൾ അറിയില്ല. നന്നായിട്ട് മധുരം ചേർത്ത് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്കിത് ചീരയാണെന്ന് പോലും മനസ്സിലാവില്ല, അവർ നന്നായിട്ട് കുടിച്ചോളും. അതല്ല, കുറച്ച് മുതിർന്നവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് തേൻ ഉപയോഗിച്ചും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ജ്യൂസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.